എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അയർലൻഡിൽ ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞു. പക്ഷേ നല്ല വെട്ടമാണ്. ഒരു 10 മണിയൊക്കെ ആവും ഇപ്പോൾ ഇരുട്ട് വരുന്നതിന്. നോക്കുക ഗൈസ്, എൻ്റെ ചെടിയിൽ പൂവ് 2 കളറായിരുന്നു ഇനിഷ്യലി ഉണ്ടായപ്പോൾ. ഒരെണ്ണം നല്ല യെല്ലോയിഷ് കളറും ഒരെണ്ണം ലൈറ്റ് യെല്ലോ കളറുമായിരുന്നു. ഇപ്പം രണ്ടും ഒരേപോലത്തെ കളർ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു രണ്ടും പലതരത്തിലുള്ള കളറായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പലതരത്തിലുള്ള പൂക്കളുണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് ഒരു സെയിം കളർ, ഏകദേശം കുറച്ചൊരു വ്യത്യാസമുണ്ട് എന്ന് തോന്നുന്നു. ഒരു ശകലം കളർ വ്യത്യാസമുണ്ട്. എന്നാൽ പോലും രണ്ടും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത് എൻ്റെ ഗാർഡനാണ്. ഇതിനകത്ത് ചെറുതായിട്ട് ഞങ്ങൾ വെച്ച് വരുന്നേ ഉള്ളൂ. ഗാർഡനിൽ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് വരുന്നേ ഉള്ളൂ. ചെറിയൊരു ഫൗണ്ടനൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ബട്ട് അത് ഒന്നും ശരിയായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ല. ചെയ്തു വരുന്ന ഗൈസ് എല്ലാം. ഓക്കെ, ബൈ.